നമസ്കാരം, സമയം റൗണ്ടപ്പിലേക്ക് സ്വാഗതം. ഇടുക്കി പെട്ടിമുടി ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ മരിച്ച മൂന്ന് പേരുടെ മൃതദേഹം കൂടി കണ്ടെടുത്തു. ഗ്രാവൽ ബാങ്കിന് സമീപം നടത്തിയ തെരച്ചിലിനൊടുവിലാണ് മൂന്ന് പേരുടെ മൃതദേഹം കണ്ടെടുത്തത്. 6 വയസ്സുള്ള ആൺകുട്ടിയുടെയും വൃദ്ധന്റെയും അടക്കം മൃതദേഹങ്ങളാണ് കണ്ടെത്തിയത്. ഇതോടെ മരണസംഖ്യ 60. ഇനി 10 പേരെ കൂടി കണ്ടെത്താനുണ്ട്. ലേകൾ സ്ഥിതി ചെയ്തിരുന്ന പ്രദേശത്ത് അടിഞ്ഞുകൂടിയ മണ്ണ് പൂർണ്ണമായും അവിടെ നിന്ന് മാറ്റിയുള്ള പരിശോധനയും പ്രദേശത്തെ പുഴയോരം കേന്ദ്രീകരിച്ചുള്ള പരിശോധനയുമാണ് ഇപ്പോൾ നടന്നുവരുന്നത്. പ്രദേശവാസികളും 2 ദിവസമായി തെരച്ചിലിൽ പങ്കെടുക്കുന്നുണ്ട്. സ്വർണ്ണക്കടത്ത് കേസിൽ UDF നേതാക്കൾ കള്ളപ്രചരണം നടത്തുന്നുവെന്ന് മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ. സർക്കാരിനെ കളങ്കപ്പെടുത്താൻ ഗീബൽസിയൻ നുണകൾ സൃഷ്ടിക്കുകയാണെന്നും മന്ത്രി കുറ്റപ്പെടുത്തി. ഗീബൽസും ചെന്നിത്തലയും തമ്മിൽ വലിയ വ്യത്യാസമില്ലെന്ന് തുറന്നടിച്ചു. UDFഉം BJPയും സയാമിസ് ഇരട്ടകളെ പോലെയാണ്. നുണകൾ ആവർത്തിച്ച് ചെറുവിഭാഗത്തിലെങ്കിലും ഇവർ സംശയം സൃഷ്ടിക്കുന്നു. മുഖ്യമന്ത്രിയെ ബോധപൂർവം ആക്രമിക്കുകയാണ് ഇവർ ചെയ്യുന്നതെന്നും കടകംപള്ളി സുരേന്ദ്രൻ പറഞ്ഞു. M ശിവശങ്കർ സ്തുത്യർഹമായ സേവനം അനുഷ്ഠിച്ചിരുന്നു. എന്നാൽ മുഖ്യമന്ത്രി അർപ്പിച്ച വിശ്വാസം കാത്തുസൂക്ഷിച്ചില്ലെന്ന് കടകംപള്ളി സുരേന്ദ്രൻ കുറ്റപ്പെടുത്തി. നയതന്ത്ര പാർസൽ സംബന്ധിച്ച് പ്രോട്ടോകോൾ ഓഫീസറുടെ വിശദീകരണത്തിന് മറുപടി നൽകി മന്ത്രി KT ജലീൽ. മറുപടി പറയേണ്ടത് കസ്റ്റംസ് ആണെന്ന് മന്ത്രി വ്യക്തമാക്കി. പ്രോട്ടോകോൾ ഓഫീസറുടെ അനുമതിയില്ലാതെ പാർസൽ കസ്റ്റംസ് എങ്ങനെ വിട്ടുകൊടുത്തുവെന്ന് വിശദീകരണം നൽകണം. സംഭവം ഏത് ഏജൻസിയും അന്വേഷിക്കട്ടെ, ആശങ്കയില്ലെന്നും മന്ത്രി പറഞ്ഞു. പാക്കേജുകളൊന്നും താൻ കൈകൊണ്ട് തൊട്ടിട്ടില്ല, കൃത്യമായി ഇടങ്ങളിൽ എത്തിച്ചു. വ്യക്തിപരമായ ബന്ധങ്ങളുടെ പേരിൽ വരുന്ന ലഗേജുകൾക്ക് പ്രോട്ടോകോൾ ആവശ്യമില്ല. ഉദ്യോഗസ്ഥരുമായുള്ള സൗഹൃദത്തിന്റെ പേരിൽ കൊണ്ടുവരുന്നതാണെന്നും ഇതിന് വിശദീകരണം ആവശ്യമെങ്കിൽ നൽകേണ്ടത് കോൺസുലേറ്റ് ജനറലെന്നും KT ജലീൽ പറഞ്ഞു. ലൈഫ് മിഷൻ അഴിമതി കേസിൽ യൂണിടാക് ഉടമകളുടെ മൊഴിയെടുത്ത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. യൂണിടാക് ഉടമ സന്തോഷ് ഈപ്പൻ, സെയിൻ വെഞ്ചേഴ്സിന്റെ മുഖ്യ പാർട്ണർ വിനോദ് പ്രഭാകരൻ വസുമതി എന്നിവരുടെ മൊഴിയാണ് രേഖപ്പെടുത്തിയത്. കേസിലെ പണമിടപാട് സംബന്ധിച്ച വിവരങ്ങൾ ഇവരിൽ നിന്നും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് ലഭിച്ചിട്ടുണ്ട്. കൊച്ചി വൈറ്റിലയിലെ ഓഫീസിലെത്തിയാണ് ED മൊഴിയെടുത്തത്. എറണാകുളം പൂത്തൃക്ക സെന്റ് മേരീസ് പള്ളി പോലീസ് ഏറ്റെടുത്തു. ഹൈക്കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് പള്ളി ഏറ്റെടുത്തത്. രാവിലെ 9 പള്ളിയിലെത്തിയ പോലീസ് യാക്കോബായ വിശ്വാസികളെ നീക്കം ചെയ്താണ് പള്ളി ഏറ്റെടുത്തത്. സമാധാനപരമായിരുന്നു പോലീസ് നടപടി. കോടതി ഉത്തരവ് നടപ്പായെങ്കിലും നീതി നിഷേധിക്കപ്പെട്ടുവെന്ന് യാക്കോബായ വിഭാഗം ആരോപിച്ചു. ഭൂരിപക്ഷം വരുന്ന വിശ്വാസികളെ പുറത്താക്കിയാണ് ഓർത്തഡോക്സ് വിഭാഗം പള്ളി പിടിച്ചെടുക്കുന്നതെന്നും ഇവർ ആരോപിച്ചു. പള്ളിയുടെ ഭരണ നിയന്ത്രണം ഓർത്തഡോക്സ് വിഭാഗത്തിന് വൈകാതെ കൈമാറും. കരിപ്പൂർ വിമാനാപകടത്തിൽ രക്ഷാപ്രവർത്തനം നടത്തിയവരുടെ കോവിഡ് പരിശോധന പുരോഗമിക്കുകയാണ്. ലഭിച്ച ഫലങ്ങളിൽ ഭൂരിഭാഗവും നെഗറ്റീവാണ്. 20 പേർക്കാണ് ഇതുവരെ രോഗം സ്ഥിരീകരിച്ചത്. കരിപ്പൂർ വിമാനാപകടത്തിൽ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടവരോട് നിരീക്ഷണത്തിൽ പോകാൻ ആരോഗ്യവകുപ്പ് നിർദ്ദേശിച്ചിരുന്നു. ഇവരുടെ കോവിഡ് പരിശോധന നിലവിൽ പുരോഗമിക്കുന്നത്. 305 പേരെ പരിശോധനയ്ക്ക് വിധേയമാക്കിയപ്പോൾ 20 പേർക്കാണ് കോവിഡ് ബാധ സ്ഥിരീകരിച്ചത്. പരിശോധന നടത്തിയ എയർപോർട്ട് അതോറിറ്റിയിലെ 130 പേരുടെ പരിശോധനാ ഫലങ്ങളും നെഗറ്റീവാണ്. നിയമസഭാ സ്പീക്കർ P ശ്രീരാമകൃഷ്ണന് എതിരായ പ്രതിപക്ഷ പ്രമേയത്തിന് അനുമതിയില്ല. 14 ദിവസം മുൻപ് നൽകേണ്ട നോട്ടീസ് നൽകിയില്ല എന്നാണ് വിശദീകരണം. കഴിഞ്ഞ ദിവസം സ്പീക്കർ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഇത് സൂചിപ്പിച്ചിരുന്നു. സർക്കാരിനെതിരെയുള്ള അവിശ്വാസ പ്രമേയം ചർച്ചയ്ക്കെടുക്കും. കോൺഗ്രസ് MLA VD സതീശനാണ് അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്. പരമാവധി 4 മണിക്കൂർ ചർച്ചയായിരിക്കും ഉണ്ടാവുക. ഒറ്റ ദിവസമാണ് നിയമസഭ ചേരുന്നത്. PM KS ഫണ്ടിലെ മുഴുവൻ തുകയും ദേശീയ ദുരന്ത നിവാരണ ഫണ്ടിലേക്ക് മാറ്റണമെന്ന പൊതു താൽപര്യ ഹർജി സുപ്രീം കോടതി തള്ളി. ദേശീയ ദുരന്ത നിവാരണ ചട്ടങ്ങൾക്ക് എതിരല്ല PM KS ഫണ്ടെന്ന് സുപ്രീം കോടതി പറഞ്ഞു. രണ്ടും കൂടി കൂട്ടിക്കുഴയ്ക്കേണ്ടെന്ന് പറഞ്ഞ സുപ്രീം കോടതി പുതിയ ദേശീയ ദുരന്ത നിവാരണ പദ്ധതി വേണ്ടെന്നും കൂട്ടിച്ചേർത്തു. ദുരിതാശ്വാസ നിധിയും PM KS ഫണ്ടും രണ്ടാണെന്ന് കേന്ദ്ര സർക്കാരും കോടതിയിൽ വ്യക്തമാക്കിയിരുന്നു. ബോളിവുഡ് നടൻ സുശാന്ത് സിംഗ് രജ്പുത്തിന്റെ മരണത്തിൽ വിവാദം തുടരുന്നതിനിടെ കൂടുതൽ ആരോപണവുമായി റിയ ചക്രവർത്തിയുടെ അഭിഭാഷകൻ. സുശാന്തിന്റെ സഹോദരി പ്രിയങ്ക റിയ ചക്രവർത്തിയെ ഒരിക്കൽ ആക്രമിച്ചുവെന്ന് അഭിഭാഷകൻ സതീഷ് മനേഷിന്റെ പറഞ്ഞു. 2019 ഏപ്രിൽ മദ്യലഹരിയിലായിരുന്ന പ്രിയങ്കയുടെ ആക്രമണം. സുശാന്ത് പറഞ്ഞതനുസരിച്ച് റിയ June 8 ബാന്ദ്രയിലെ വീട്ടിൽ നിന്നും മാറിയിരുന്നു. സഹോദരി വീട്ടു താമസത്തിന് എത്തുന്നുവെന്ന് സുശാന്ത് അറിയിച്ചിരുന്നു. ഒരിക്കൽ ഒരു പാർട്ടിയിൽ നിന്ന് അമിതമായി മദ്യപിച്ചെത്തിയ പ്രിയങ്ക റിയയെ ആക്രമിക്കുകയായിരുന്നു എന്നാണ് മൊഴിയിൽ പറയുന്നത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ വീണ്ടും ആശുപത്രിയിൽ. നെഞ്ചിലെ അണുബാധയെ തുടർന്നാണ് അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ആരോഗ്യനില തൃപ്തികരമെന്നാണ് വിവരം. അമിത്ഷായുടെ പരിശോധന നടത്തി വരികയാണ്. പൂർണ്ണ ആരോഗ്യമാണെന്നും മറ്റ് പ്രശ്നങ്ങൾ വരാതിരിക്കാനാണ് പൂർണ്ണ ശ്രദ്ധ നൽകുന്നതെന്നും ആശുപത്രി അധികൃതർ വ്യക്തമാക്കി. കോവിഡ് വിമുക്തനായ ശേഷം വീട്ടിലായിരുന്നു അമിത്ഷാ. കൂടുതൽ വാർത്തകൾക്കായി ഞങ്ങളുടെ വെബ്സൈറ്റായ malayalam.samayam.com സന്ദർശിക്കുക. കൂടുതൽ വീഡിയോകൾക്കായി ഞങ്ങളുടെ YouTube ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് സമയം മലയാളം ഫ്രം ടൈംസ്.